ഹായ് സ്റ്റുഡൻസ്, നമ്മളിനി അടുത്ത് പഠിക്കാൻ പോകുന്നത് നമ്മുടെ ലാസ്റ്റ് കുറച്ച് പോർഷൻസും കൂടെ നമുക്കിനിയുള്ളൂ. പമ്പ്സും അതിൻ്റെ പമ്പിങ് സിസ്റ്റംസും ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് പമ്പിനെ കുറിച്ചും പിന്നെ നമ്മുടെ ആ ഒരു ജലജീവൻ മിഷനെ കുറിച്ചും അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളും കൂടെ ഉള്ളൂ. അപ്പം എല്ലാവരും എക്സാം ഡേറ്റ് കണ്ടെന്ന് കരുതുന്നു. എല്ലാവരും നല്ലപോലെ പഠിച്ചു തുടങ്ങുക, റിവൈസ് ചെയ്യുക. ഓക്കെ, അപ്പോൾ തരുന്ന ക്വസ്റ്റ്യൻസ് എല്ലാം MCQ ക്വസ്റ്റ്യൻസ് എല്ലാം നല്ലതുപോലെ പഠിക്കുക. ഓക്കെ, അപ്പോൾ നമുക്ക് തുടങ്ങാം. അപ്പോൾ ഇന്നത്തെ ക്ലാസ് നമ്മൾ പഠിക്കാൻ പോകുന്നത് പമ്പുകളെ കുറിച്ചാണ്, ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് പമ്പ്. അതിന് മുന്നേ നമുക്ക് അതുമായിട്ട് റിലേറ്റ് ചെയ്ത് ചില ടേംസ് പഠിക്കാനുണ്ട്, ചില സാങ്കേതിക പദങ്ങൾ അതുമായിട്ട് റിലേറ്റ് ചെയ്ത് പഠിക്കാനുണ്ട്. അതിൽ ഒന്നാമത്താണ് സ്റ്റാറ്റിക് ഹെഡ്. എന്താണ് ഒരു സ്റ്റാറ്റിക് ഹെഡ് എന്ന് പറയാം? നമുക്ക് അതിന് മലയാളത്തിൽ സ്ഥിതിക ശീർഷം എന്ന് പറയും. നിങ്ങൾ മലയാളത്തിലൊക്കെ പഠിച്ചു കാണും. സ്ഥിതിക ശീർഷം എന്ന് പറയും സ്റ്റാറ്റിക് ഹെഡ്. അതായത് ഒരു വെർട്ടിക്കൽ ലിഫ്റ്റ് ആണ്. ഓൾസോ നോൺ ആസ് സ്റ്റാറ്റിക് ഹെഡ് ഇസ് ദ ഹൈറ്റ് ഓഫ് that water has to travel as it moves through your discharge pipe. ഓക്കെ, അതായത് ഇപ്പോൾ ഞാനിപ്പോൾ ഒരു ഫിഗർ വരയ്ക്കാമെന്ന് വിചാരിച്ചോ. അപ്പോൾ നിങ്ങൾ ഈ ഒരു ഫിഗർ നോക്കുക. ഈ ഒരു ഫിഗർ കാണിച്ചത് പോലെ നമ്മളൊരു ടാങ്കുണ്ട്. ടാങ്കിലൊരു നിറച്ച് വാട്ടറുണ്ട്, വെള്ളമുണ്ട്. ഈ വെള്ളത്തിൽ ഞാൻ A എന്ന് അടയാളപ്പെടുത്തിയെന്ന് കണ്ടല്ലോ. ഈ പോയിന്റ് കണ്ടല്ലോ. ഈ A എന്ന് അടയാളപ്പെടുത്തിയ സ്ഥലത്തെ ഒരു ജലകണിക ഞാനിപ്പോൾ കണക്കിലെടുക്കുകയാണ്. അവിടെയുള്ള ഒരു ജലകണിക. അപ്പോൾ ഇവിടെ ഒരു എക്സ് എന്നൊരു റെഫറൻസ് പോയിന്റ് അല്ലെങ്കിൽ ഒരു വിധാനമുണ്ട്. ഈ എന്നെ റെഫറൻസ് ആക്കിയിട്ട് ഞാൻ A എന്ന ജലകണികയ്ക്ക് ഹൈറ്റ് ഉണ്ടല്ലോ H മീറ്റർ ഇതിന് സ്ഥിതിക ശീർഷമുണ്ട്. ഓക്കെ, അതായത് നമ്മുടെ പമ്പിങ്ങിൽ ജല ഉറവിടത്തിൽ നിന്നും എലിവേറ്റഡ് ടാങ്കിൻ്റെ ജലവിധാനം വരെയുള്ള ആ കുത്തനെയുള്ള ഉയരത്തെയാണ് നമ്മൾ സ്റ്റാറ്റിക് ഹെഡ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ മനസ്സിലായല്ലോ എന്താണ് സ്റ്റാറ്റിക് ഹെഡ് എന്ന് വെച്ചാൽ. അതായത് നമ്മളിപ്പോൾ ഞാൻ ഫിഗർ കാണിച്ചിരുന്ന പോലെ ഒരു ടാങ്ക് എടുത്തു. അതിൽ കുറച്ച് ജലമുണ്ട്. ആ വെള്ളത്തിൽ ഞാൻ A എന്ന് അടയാളപ്പെടുത്തിയ ആ ഒരു സ്ഥലം കണ്ടല്ലോ, ആ പ്ലേസിൽ അതിൽ ഒരു ജലകണിക ഞാൻ എടുക്കുകയാണ്. അങ്ങനെ ഞാൻ എക്സ് ഈ ഒരു റെഫറൻസ്, ഈ ഒരു എക്സസ് എന്ന റെഫറൻസ് പോയിന്റ് വെച്ച് ആ ജലകണികയ്ക്ക് ഞാനൊരു H മീറ്റർ ഉയരത്തിലാണ്. അങ്ങനെയാണെങ്കിൽ നമുക്ക് എന്താ പറയാം, ഈ എക്സ് എന്ന ആ വിധാനത്തെ അടിസ്ഥാനമാക്കിയാൽ ഈ A എന്ന ജലകണികയ്ക്ക് എത്ര സ്ഥിതിക ശീർഷമുണ്ട്, സ്റ്റാറ്റിക് ഹെഡുണ്ട്? ഇതിന് H മീറ്റർ സ്ഥിതിക ശീർഷമുണ്ട്. ഓക്കെ, മനസ്സിലായോ? അപ്പോൾ ഇതാണ് സ്റ്റാറ്റിക് ഹെഡ്. അതായത് നമ്മുടെ പമ്പിങ്ങിലൊക്കെ ഈ ജല ഉറവിടത്തിൽ നിന്നും നമ്മുടെ എലിവേറ്റഡ് ടാങ്കിൻ്റെ ജലവിധാനം വരെ ആ കുത്തനെയുള്ള ആ ഉയരത്തെയാണ് നമ്മൾ സ്റ്റാറ്റിക് ഹെഡ് എന്ന് പറയുന്നത്. ഓക്കെ, അടുത്താണ് പ്രഷർ ഹെഡും അതുപോലെ തന്നെ വെലോസിറ്റി ഹെഡും എന്താണെന്ന് നോക്കാം. പ്രഷർ ഹെഡ് ഇൻ ഫ്ലൂയിഡ് മെക്കാനിസം, പ്രഷർ ഹെഡ് ഈസ് ദ ഹൈറ്റ് ഓഫ് എ ലിക്വിഡ് കോളം ദാറ്റ് കറസ്പോണ്ട് ടു എ പർട്ടിക്കുലർ പ്രഷർ എക്സർട്ടഡ് ബൈ ദ ലിക്വിഡ് കോളം ഓൺ ദി ബേസ് ഓഫ് ഇറ്റ്സ് കണ്ടെയ്നർ. അല്ലെങ്കിൽ നമുക്ക് അതിന് സ്റ്റാറ്റിക് പ്രഷർ ഹെഡ് എന്നല്ലെങ്കിൽ സിംപ്ലി ഒരു സ്റ്റാറ്റിക് ഹെഡ് എന്നൊക്കെ പറയാം. അതായത് നമ്മൾ ഈ ഒരു ഫിഗർ തന്നെ നമ്മൾ ഒന്നുകൂടെ നോക്കാം. പ്രഷർ ഹെഡും പറയാൻ പറ്റും ഇതിൻ്റെ അകത്ത്. അതായത് ഞാൻ പറഞ്ഞു ഈ ഒരു എക്സ് എന്നൊരു വിധാനത്തിൽ അതിൻ്റെ അവിടെ ഞാനൊരു B എന്നുള്ളൊരു പോയിന്റ് ഞാൻ മാർക്ക് ചെയ്ത് വിചാരിച്ചു. ഇവിടെ ഈ ഒരു ഇതിൽ ഞാൻ B എന്നുള്ളൊരു പോയിന്റ് മാർക്ക് ചെയ്തു. ഓക്കെ, അപ്പോൾ അവിടെയുള്ള ഒരു ജലകണിക എടുക്കുകയാണ്. അപ്പോൾ അതിന് മുകളിലുള്ള ആ H മീറ്റർ ഉയരം കണ്ടല്ലോ, ഉയരത്തിലുള്ള ജലത്തിൻ്റെ ആ ഒരു ഭാരത്തിന് വിധേയമാവുകയാണ്. അതായത് നമ്മൾ ഈ ബിയിൽ ഒരു ചതുരശ്ര മീറ്ററിലുള്ള ആ ഒരു വിസ്തീർണത്തിൽ ഏൽക്കുന്ന ആ ഒരു ഭാരം, അല്ലെങ്കിൽ അതിൽ ഏൽക്കുന്ന ഒരു ഭാരം, അല്ലെങ്കിൽ അതിലേൽക്കുന്ന ആ ഒരു പ്രഷറിനെ അല്ലെങ്കിൽ മർദ്ദത്തിനെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്, പ്രഷർ ഹെഡ് എന്ന് പറയുന്നത്. ഓക്കെ, മനസ്സിലായോ? അപ്പോൾ ഈ ജലത്തിൻ്റെ സാന്ദ്രത, ഇപ്പോൾ നമ്മൾ ജലത്തിൻ്റെ സാന്ദ്രത എന്ന് പറയുന്നത് നമുക്ക് W എന്ന് കൊടുക്കാം. ഈ വെള്ളത്തിൻ്റെ ഡെൻസിറ്റി എന്ന് പറഞ്ഞാൽ W കിലോഗ്രാം ആണെങ്കിൽ ആകെയുള്ള ആ ഒരു പ്രഷർ എന്ന് പറയുന്നത് എത്രയായിരിക്കും? ആകെയുള്ള പ്രഷർ എന്ന് പറയുന്നത്, അതിൻ്റെ ആ ഒരു പ്രഷർ എന്ന് പറയുന്നത് എത്ര കിലോഗ്രാം ആയിരിക്കും? ഇറ്റ് ഈസ് W × H കിലോഗ്രാം ആയിരിക്കും. അതായത് ഒരു ചതുരശ്ര മീറ്റർ ഉള്ള സ്ഥാനത്ത് ഏൽക്കുന്ന മർദ്ദം എന്ന് പറയുന്നത് എത്രയായിരിക്കും? W × H കിലോഗ്രാം ആയിരിക്കും. ഓക്കെ, ഇതിനെയാണ് നമ്മൾ മർദ്ദ ശീർഷം അല്ലെങ്കിൽ പ്രഷർ ഹെഡ് എന്ന് പറയുന്നത്. അതായത് നമ്മളെ പ്രഷർ ഹെഡ് P ആണെങ്കിൽ, അപ്പോൾ ഈ ഒരു ഫോർമുല ഓർത്ത് വെച്ചോണം. ഇത് ചിലപ്പം ചെറിയ പ്രോബ്ലംസ് ഒക്കെ ചോദിക്കാറുണ്ട്. P എന്ന് പറയുന്ന പ്രഷർ ഹെഡ് ആണെങ്കിൽ, ഓക്കെ, അതിൽ P = W × H. വേറെ H എന്ന് പറഞ്ഞാൽ സ്റ്റാറ്റിക് ഹെഡ് ആയതിനാൽ H സ്റ്റാറ്റിക് ഹെഡ്. ഓക്കെ, മനസ്സിലായല്ലോ? ഇതാണ് നമ്മുടെ ഈ W എന്ന് പറയുന്നത് ജലത്തിൻ്റെ സാന്ദ്രത. ഓക്കെ, H സ്റ്റാറ്റിക് ഹെഡ്. അപ്പോൾ ഇതിൽ നിന്ന് നമുക്ക് പ്രഷർ ഹെഡ് = W × H. W എന്ന് പറയുന്നത് എന്താണ്? അപ്പോൾ ഈ ഫോർമുല എല്ലാവരും പഠിക്കുക. P = W × H. P എന്ന് പറഞ്ഞാൽ നമ്മുടെ പ്രഷർ ഹെഡ്, W എന്ന് പറഞ്ഞാൽ ജലത്തിൻ്റെ സാന്ദ്രത ഇൻ കിലോഗ്രാമിലാണ്, H എന്ന് പറയുമ്പോൾ സ്റ്റാറ്റിക് ഹെഡ്. അപ്പോൾ ചിലപ്പോൾ പരീക്ഷയ്ക്ക് സ്റ്റാറ്റിക് ഹെഡ് കണ്ടുപിടിക്കാൻ ചിലപ്പോൾ ചോദിക്കും. അപ്പോൾ ഇത് നമുക്ക് എടുക്കാം, ഇത് നമുക്ക് എഴുതാമല്ലോ. H = എങ്ങനെ എഴുതാം? P/W എന്ന് എഴുതാമല്ലോ. സ്റ്റാറ്റിക് ഹെഡ് നമുക്ക് കണ്ടുപിടിക്കാം ഇതിൽ നിന്ന്. ഓക്കെ, അപ്പോൾ അതും കൂടെ ഒന്ന് നോക്കാം. മനസ്സിലായല്ലോ? അടുത്തതാണ് നമ്മുടെ, അപ്പോൾ മനസ്സിലായല്ലോ പ്രഷർ ഹെഡ് എന്ന് പറയുമ്പോൾ ദ ഇൻറ്റേർണൽ എനർജി ഓഫ് എ ഫ്ലൂയിഡ് ഡ്യൂ ടു പ്രഷർ എക്സേർട്ട് ഓൺ ആ ഒരു കണ്ടെയ്നറിൽ എക്സേർട്ട് ചെയ്യുന്ന പ്രഷറിനെയാണ് പ്രഷർ ഹെഡ് എന്ന് പറയുന്നത്. ഇനി ആ പ്രഷർ ഉപയോഗിച്ച് നമ്മളൊരു വെലോസിറ്റി പ്രൊഡ്യൂസ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് അതിനെ വെലോസിറ്റി ഫ്ലൂയിഡ് എന്ന് പറയാം, വെലോസിറ്റി ഹെഡ് എന്ന് പറയാം.
ഓക്കെ, മനസ്സിലായി? ഈ ഒരു പ്രഷർ ഉപയോഗിച്ച്, അതായത് ഇപ്പോൾ ഞാൻ ഈ ഒരു ഫിഗർ തന്നെ നോക്കുക. ഇതിലിപ്പോൾ ഞാൻ ചിത്രത്തിൽ ഈ ഒരു സി എന്നൊരു പോയിന്റ് ഞാൻ മാർക്ക് ചെയ്തു. ഓക്കെ, ഇതിന് നമുക്ക് എന്താണ്, ഈ ജലകണികയ്ക്ക് സ്റ്റാറ്റിക് ഹെഡോ പ്രഷർ ഹെഡോ ഉണ്ടോ? ഇല്ല. ഇത് പുറത്തോട്ടല്ലേ, ഇതിന് ഇപ്പം ഇത് വെള്ളം ഇങ്ങനെ പുറത്തോട്ട് ഒഴുകാൻ വേണ്ടി ഒരു ദ്വാരം പോലെ കൊടുക്കാം. അപ്പോൾ ഞാനൊരു സി, അപ്പോൾ ഇതിന് പ്രഷർ ഹെഡും ഇല്ല സ്റ്റാറ്റിക് ഹെഡും ഇല്ല. ഓക്കെ, അപ്പോൾ ഇതിന് ഞാൻ എന്താണ് ഒരു വെലോസിറ്റി, ഇതിനെയാണ് നമ്മൾ വെലോസിറ്റി ഹെഡ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ നമ്മുടെ വെലോസിറ്റി ഹെഡ് കണ്ടുപിടിക്കാൻ ഒരു ഫോർമുലയുണ്ട്, അത് നിങ്ങൾ പഠിക്കണം. വെലോസിറ്റി ഹെഡ് V = ഈ ഫോർമുലാസൊക്കെ ഞാൻ എഴുതി ഇങ്ങനെ കാണിച്ചു തരുന്നുണ്ട്, നിങ്ങളത് നോട്ട്ബുക്കിൽ എഴുതിയെടുക്കുക. 2 × GH ആണ്. ഓക്കെ, വെലോസിറ്റി. പ്രഷർ ഹെഡ്, അപ്പോൾ നമ്മുടെ ഇത് കാണാനുള്ള ഫോർമുല എന്താണ്? പ്രഷർ ഹെഡ് കാണാനുള്ള ഫോർമുല P = W × H. നമ്മുടെ വെലോസിറ്റി ഹെഡ് കാണാനുള്ള ഫോർമുല V = √2GH ആയിരിക്കും. ഇതിൽ G എന്ന് പറഞ്ഞാൽ നമ്മൾ ഗ്രാവിറ്റി എന്ന് പറഞ്ഞിട്ടുണ്ടല്ലേ, നമ്മൾ ഗ്രാവിറ്റി ഗുരുത്വം എന്നൊക്കെ പറഞ്ഞില്ല, ആക്സിലറേഷൻ ഡ്യൂ ടു ഗ്രാവിറ്റി. ഇതിൻ്റെ വാല്യൂ നിങ്ങൾ കാണാതെ പഠിച്ചു വയ്ക്കുക. നമ്മൾ പഠിച്ചിട്ടുണ്ട് കൊച്ചു ക്ലാസ്സിൽ 9.8. അപ്പോൾ ഈ വാല്യൂ കാണാതെ പഠിച്ചിരിക്കുക. ജിയുടെ വാല്യൂ എന്ന് പറയുന്നത് ആക്സിലറേഷൻ, ജി എന്ന് പറഞ്ഞാൽ ആക്സിലറേഷൻ ഡ്യൂ ടു ഗ്രാവിറ്റി ആണ്, ഗുരുത്വ ത്വരണം എന്നൊക്കെ പറയും. 9.8 × m/s² ആണ്. ഇതാണ് നമ്മുടെ ജിയുടെ വാല്യൂ. നിങ്ങളിത് കാണാതെ പഠിച്ചു വയ്ക്കുക. ചിലപ്പോൾ ഇത് ബേസിക് ക്വസ്റ്റ്യൻസ് ചോദിക്കാറുണ്ട്. അപ്പോൾ നമ്മുടെ വെലോസിറ്റി കാണാനുള്ള ഫോർമുല എന്താണ്? V = √2GH ആയിരിക്കും. വേറെ ജി എന്ന് പറഞ്ഞാൽ ആക്സിലറേഷൻ ഡ്യൂ ടു ഗ്രാവിറ്റി, H എന്ന് പറഞ്ഞാൽ എന്താണ്? സ്റ്റാറ്റിക് ഹെഡ്. ഓക്കെ, മനസ്സിലായല്ലോ? അപ്പോൾ ഇത് നമുക്ക് സ്റ്റാറ്റിക് ഹെഡ് കണ്ടുപിടിക്കാമല്ലോ. സ്റ്റാറ്റിക് ഹെഡ് കാണാനുള്ള ഫോർമുല എന്താണ്? ഇതിൽ നിന്ന് ചിലപ്പോൾ ഈ ഫോർമുല വെച്ച് വെലോസിറ്റി ചിലപ്പോൾ കണ്ടുപിടിക്കും. നിങ്ങളത് സ്റ്റാറ്റിക് ഹെഡ് കണ്ടുപിടിക്കാൻ ചോദിക്കും. അപ്പോൾ H = എങ്ങനെ എഴുതാം? V²/2G വെച്ച് സ്റ്റാറ്റിക് ഹെഡ് കണ്ടുപിടിക്കാം. ഓക്കെ, അപ്പോൾ ഈ രണ്ട് ഫോർമുല നിങ്ങൾ പഠിച്ചു വയ്ക്കുക, ഫോർമുലാസ്. മനസ്സിലായല്ലോ? അപ്പോൾ ഞാനൊരു എക്സാമ്പിൾ ഞാനൊന്ന് എക്സാമ്പിൾ പറയാം. അപ്പോൾ നിങ്ങളൊന്ന് ചെക്ക് ചെയ്യുക ഒരു എക്സാമ്പിൾ. ഓക്കെ, അപ്പോൾ ഞാനിവിടെ എഴുതാം ഒരു എക്സാമ്പിൾ. നമ്മുടെ വെലോസിറ്റി ഹെഡിൻ്റെ എക്സാമ്പിളാണ്. അതായത് ഇപ്പോൾ ഈ ക്വസ്റ്റ്യൻ നിങ്ങൾ എഴുതിയെടുക്കുക. ക്വസ്റ്റ്യനൊക്കെ ഞാൻ മലയാളത്തിൽ പറയാം, നിങ്ങളത് മനസ്സിലാക്കിയെടുക്കുക. അതിപ്പോൾ ഒരു ടാങ്കിൽ ഞാൻ പറഞ്ഞൊരു 2 മീറ്റർ ആഴത്തിൽ ജലമുണ്ട്. ഇപ്പോൾ ഒരു ടാങ്കുണ്ട്, അതിലെന്താണ് 2 മീറ്റർ ആഴത്തിൽ ജലമുണ്ട്. ഈ ടാങ്കിനടിയിലുള്ള ആ ഒരു ഔട്ട്ലെറ്റിലൂടെ, നമ്മൾ ആ ടാങ്കിന് പുറത്തുള്ള ഔട്ട്ലെറ്റിലൂടെ നമ്മൾ ജലം ഒഴുകുന്നു എങ്കിൽ അതിൻ്റെ നമുക്ക് എന്ത് കണ്ടുപിടിക്കണം? വെലോസിറ്റി ഹെഡ് കണ്ടുപിടിക്കാനാണ് ചോദിച്ചിട്ടുള്ള പരീക്ഷയ്ക്ക്. ഓക്കെ, മനസ്സിലായോ? അതായത് എ ടാങ്ക് ഹാസ് 2 meter depth and it has one outlet pipe. ഫൈൻഡ് ദ വെലോസിറ്റി ഹെഡ് ചോദിക്കുകയാണെങ്കിൽ നിങ്ങൾ എഴുതണം. അപ്പോൾ നമുക്കൊരു ടാങ്കിൽ 2 മീറ്റർ ആഴത്തിൽ ജലമുണ്ട്. ടാങ്കിന് ഇടയിലുള്ള ഔട്ട്ലെറ്റിലൂടെ നമ്മൾ ജലം പുറത്തോട്ട് ഒഴുകുകയാണെങ്കിൽ അതിൻ്റെ പ്രവേഹം എത്ര, അല്ലെങ്കിൽ അതിൻ്റെ വെലോസിറ്റി ഹെഡ് എത്ര? അപ്പോൾ എന്താണ്? അപ്പോൾ നമ്മുടെ ക്വസ്റ്റ്യൻ തന്നിട്ടുള്ള എന്താണ്? H തന്നിട്ടുണ്ടല്ലേ. എന്നിട്ട് ഒരു ടാങ്കിൽ 2 മീറ്റർ ആഴത്തിൽ ജലമുണ്ട്. അതിൻ്റെ മീനിങ് എന്താണ്? നമ്മൾ സ്റ്റാറ്റിക് ഹെഡ് അറിയാം, എത്രയാണ്? 2 മീറ്റർ. ഓക്കെ, അതുപോലെ തന്നെ നമുക്ക് എന്താണ് കണ്ടുപിടിക്കാനുള്ളത്? നമ്മുടെ വെലോസിറ്റി ഹെഡ്. വെലോസിറ്റി കണ്ടുപിടിക്കാൻ ഫോർമുല നമ്മൾ പഠിച്ചിട്ടുണ്ട്. V = √2GH. ഓക്കെ, അപ്പോൾ H കിട്ടിക്കഴിഞ്ഞല്ലോ. √2 × എന്താണ്? 9.8. ജിയുടെ വാല്യൂ നമുക്കറിയാം, കാണാതെ പഠിക്കണം. 9.8 × നമ്മുടെ H എത്രയാണ്? H എന്നിട്ടുണ്ട് 2. ഓക്കെ, അപ്പോൾ ഇതെല്ലാം ഇൻറ്റു ചെയ്ത് റൂട്ട് എടുത്ത് കണ്ടുപിടിക്കുക. അപ്പോൾ നമുക്ക് ചെയ്ത് നോക്കാം നിങ്ങൾ. ഓക്കെ, ഇതാണ് ഒരു എക്സാമ്പിൾ. വേറൊരു എക്സാമ്പിൾ പറയാം. ഇതുപോലെ തന്നെ നമുക്ക് ഇഷ്ടമുള്ള ക്വസ്റ്റ്യൻസ് നമുക്ക് ചോദിക്കാം. ഈ നമ്മുടെ പ്രഷർ ഹെഡൊക്കെ വെച്ചൊക്കെ പ്രോബ്ലംസ് ചോദിക്കാം. നിങ്ങളതൊക്കെ ഒന്ന് ചെയ്തു നോക്കുക. നമ്മളെ ഗ്രൂപ്പിൽ ആ പ്രോബ്ലംസിൻ്റെ കുറച്ച് മലയാളം ക്വസ്റ്റ്യൻസ് നമുക്ക് കിട്ടിയിട്ടുണ്ട്, അത് ഞാനിടാം. ഓക്കെ, നിങ്ങളതൊന്ന് നോക്കിയാൽ മതി. ഈ ഫോർമുല വെച്ച് തന്നെയാണ് ചോദിക്കുന്നത്. ഓക്കെ, അടുത്തതാണ് നമ്മുടെ സക്ഷൻ ഹെഡ്. സക്ഷൻ ഹെഡ് എന്ന് വെച്ചാൽ the head or height to which water can be raised on the suction side of the pump by atmospheric pressure. അതായത് നമ്മൾ ജലത്തിൻ്റെ ഉറവിടം മുതൽ പമ്പ് വരെയുള്ള ജലം വലിച്ചെടുക്കാൻ ഉപയോഗിക്കുന്ന പൈപ്പിനെ നമ്മൾ സക്ഷൻ പൈപ്പ് എന്ന് പറയും. എന്താണ് സക്ഷൻ പൈപ്പ് എന്ന് വെച്ചാൽ നമ്മൾ ജലത്തിൻ്റെ ആ ജലമുള്ള ഉറവിടം മുതൽ നമ്മൾ പമ്പ് വരെയുള്ള ആ വെള്ളം വലിച്ചെടുക്കാൻ ഉപയോഗിക്കുന്ന പൈപ്പിനെ നമ്മൾ സക്ഷൻ പൈപ്പ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഉറവിടത്തിൻ്റെ വിധാനത്തിൽ നിന്നും പമ്പിൻ്റെ മിഡിൽ വരെ, മദ്യം വരെ കുത്തനെയുള്ള ഉയരത്തിനെയാണ് നമ്മൾ സക്ഷൻ ഹെഡ് എന്ന് പറയുന്നത്. ഓക്കെ, ഇത് എപ്പോഴും ഇതിലാണ് നമ്മൾ മീറ്ററിൽ, സക്ഷൻ ഹെഡ് എപ്പോഴും മീറ്ററിലാണ് കാണുന്നത്. ഓക്കെ, മീറ്ററിലാണ് സക്ഷൻ ഹെഡ് വരുന്നത്. ഓക്കെ, മനസ്സിലായല്ലോ? അപ്പോൾ എന്താണ് സക്ഷൻ ഹെഡ് എന്ന് വെച്ചാൽ നമ്മൾ ജലത്തിൻ്റെ ഉറവിടം മുതൽ പമ്പ് വരെയുള്ള ജലം വലിച്ചെടുക്കാൻ ഉപയോഗിക്കുന്ന പൈപ്പിന് നമ്മൾ സക്ഷൻ പൈപ്പ് എന്ന് പറയുന്നു. അപ്പോൾ ഈ ഉറവിടത്തിൻ്റെ വിധാനത്തിൽ നിന്നും നമ്മുടെ പമ്പിൻ്റെ മിഡിൽ വരെ, അതായത് മദ്യം വരെയുള്ള കുത്തനെയുള്ള ഉയരത്തിനെയാണ് നമ്മൾ സക്ഷൻ ഹെഡ് എന്ന് പറയുന്നത്. ഈ സക്ഷൻ ഹെഡ് എപ്പോഴും ഏതിലാണ് വരുന്നത്? മീറ്ററിലാണ്. അതുകൊണ്ട് ഓർക്കണം, മീറ്ററിലാണ് വരുന്നത്. ഓക്കെ, മനസ്സിലായല്ലോ? അടുത്തതാണ് ഡെലിവറി ഹെഡ്.
ഡെലിവറി ഹെഡിംഗ് എന്ന് വെച്ചാൽ ദ വെർട്ടിക്കൽ ഡിസ്റ്റൻസ് ബിറ്റ്വീൻ ദ സെൻറ്റർ ലൈൻ ഓഫ് ദി പമ്പ് ആൻഡ് ദ വാട്ടർ സർഫസ് ഇൻ ദ ടങ് ടു വിച്ച് വാട്ടർ ഈസ് ഡെലിവേർഡ്. അതായത് നമ്മുടെ പമ്പിൽ നിന്ന് നമ്മുടെ റിസർവോയർ വരെ ജലം എത്തിക്കുന്ന കുഴലിനെ നമ്മൾ എന്താ പറയും? ഡെലിവറി പൈപ്പ് എന്ന് പറയും. അതുകൊണ്ട് ഓർക്കുക, ഡെലിവറി പൈപ്പ് എന്ന് വെച്ചാൽ നമ്മുടെ പമ്പിൽ നിന്ന് റിസർവോയർ വരെ ജലം എത്തിക്കുന്ന ആ കുഴലിനെയാണ് നമ്മൾ ഡെലിവറി പൈപ്പ് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ പമ്പിൻ്റെ ആ മധ്യത്തിൽ നിന്ന് റിസർവോയറിലെ ജലവിധാനം വരെ കുത്തനെയുള്ള ഉയരമാണ് നമ്മുടെ ഡെലിവറി പൈപ്പ് എന്ന് പറയുന്നത്. ഇതും മീറ്ററിൽ തന്നെയാണ് വരുന്നത്. ഓക്കെ, മനസ്സിലായല്ലോ ഡെലിവറി ഹെഡ്. ഇപ്പോൾ ഒരു പമ്പിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ആ ഒരു ശീർഷം എന്ന് പറയുന്ന പമ്പിൻ്റെ ആ കപ്പാസിറ്റിയെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും. ഓക്കെ, മനസ്സിലായല്ലോ ഡെലിവറി ഹെഡ്. അതായത് നമ്മുടെ പമ്പിൽ നിന്ന് റിസർവോയർ വരെ ജലം എത്തിക്കുന്ന കുഴലിനെ നമ്മൾ ഡെലിവറി പൈപ്പ് എന്ന് പറയുന്നു. പമ്പിൻ്റെ ആ ഒരു മധ്യത്തിൽ നിന്നും റിസർവോയറിലെ ആ ജലവിധാനം വരെ കുത്തനെയുള്ള ഉയരമാണ് നമ്മുടെ ഡെലിവറി ഹെഡ് എന്ന് പറയുന്നത്. അപ്പോൾ ഇതെപ്പോഴും നമ്മൾ എന്തിനെ ഡിപ്പെൻഡ് ഈ ഡെലിവറി ഹെഡ് എന്തിനെ ആശ്രയിച്ചിരിക്കും? കപ്പാസിറ്റിയെ ആശ്രയിച്ചിരിക്കും. ആ വാട്ടറിൻ്റെ കപ്പാസിറ്റീനെ ആശ്രയിച്ചിരിക്കും. ഓക്കെ, മനസ്സിലായല്ലോ ഡെലിവറി ഹെഡ്. അടുത്ത് നമുക്ക് വേറൊരു ടേം കൂടെ പഠിക്കാനുണ്ട്, ലോസ് ഓഫ് ഹെഡ് ഡ്യൂ ടു ഫ്രിക്ഷൻ. അതായത് ഇപ്പോൾ നമ്മളൊരു പമ്പിന് നമ്മൾ പ്രയോഗിക്കുന്ന മുഴുവൻ എനർജിയും പ്രയോജനപ്പെടുകയില്ലല്ലോ. നമ്മളിപ്പോൾ പമ്പിന് കൊടുക്കുന്ന മുഴുവൻ എനർജിയും അത് യൂസ് ചെയ്യുന്നില്ല. ചില എനർജി എന്ത് ചെയ്യും? ഒരു ഭാഗം എന്ത് ചെയ്യും? ഒഴുക്കിനെതിരെയുള്ള കുഴലിൻ്റെ കുഴലിനെതിരെയുള്ള അതിന് കാരണമാവും. അപ്പോൾ നമ്മുടെ ഈ കുഴലിൻ്റെ ആ ഒരു വ്യാസം, നീളം, അതുപോലെ അതിൻ്റെ പരിപരപ്പ്, ഏരിയ, അതിൻ്റെ നമ്മുടെ ഒഴുക്കിൻ്റെ പ്രവേഗം എന്നിവയൊക്കെ അനുസരിച്ച് നമ്മുടെ ഈ എന്ത് പറ്റും? ഇതിന് കുറഞ്ഞും ആ എനർജി എന്ന് പറയുന്നത് കുറഞ്ഞും കൂടിയൊക്കെ നിൽക്കും. ഓക്കെ, ആ ഒരു ലോസ് ഓഫ് ഹെഡ് കുറഞ്ഞും കൂടിയൊക്കെ നിൽക്കും. അതായത് നമ്മളിപ്പോൾ ഒരു പമ്പിന് പ്രയോഗിക്കുന്ന മുഴുവൻ എനർജിയും പ്രയോജനപ്പെടുകയില്ല. നമ്മുടെ ഈ ഊർജ്ജത്തിൽ നമ്മുടെ എനർജിയിൽ ഒരു ഭാഗം എന്ത് ചെയ്യും? നമ്മൾ ഒഴുക്കിനെതിരെയുള്ള കുഴലിൻ്റെ, അതായത് നമ്മുടെ ലോസ് ഓഫ് ഹെഡ് ഡ്യൂ ടു ഫ്രിക്ഷൻ കാരണം നഷ്ടമാവും. ലോസ് ഓഫ് ഹെഡ് ഡ്യൂ ടു ഫ്രിക്ഷൻ കാരണം കുറച്ച് ഭാഗം എനർജി നഷ്ടമാവും. അത് നമ്മുടെ കുഴലിൻ്റെ ആ ഒരു നീളവും വോളിയവും ഏരിയയും അതിൻ്റെ ആ ഒഴുക്കിൻ്റെ ആ വേഗതയും എല്ലാം അനുസരിച്ച് നമ്മുടെ ഈ ലോസ് ഓഫ് ഹെഡ് എന്ത് ചെയ്യും? ലോസ് ഓഫ് ഹെഡ് എന്ത് പറ്റും? കുറയും. ഫ്രിക്ഷൻ കാരണം കുറഞ്ഞിരിക്കും. അപ്പോൾ ഈ ലോസ് ഓഫ് ഹെഡ് നമ്മുടെ ഈ ലോസ് ഓഫ് ഹെഡ് ഡ്യൂ ടു ഫ്രിക്ഷൻ കാരണം ഉണ്ടാകുന്ന ഈ ഒരു ശീർഷ നഷ്ടത്തെയാണ് നമ്മൾ ഈ ലോസ് ഓഫ് ഹെഡ് ഡ്യൂ ടു ഫ്രിക്ഷൻ എന്ന് പറയുന്നത്. ഓക്കെ, എനർജി കുറച്ച് നമ്മൾ മുഴുവൻ എടുക്കാതെ കുറച്ചങ്ങ് നഷ്ടമായി പോകുന്നത് അതിന് നമ്മൾ ലോസ് ഓഫ് ഹെഡ് ഡ്യൂ ടു ഫ്രിക്ഷൻ എന്ന് പറയുന്നത്. ഇതും നമ്മുടെ മീറ്റർ ഹെഡിലാണ് കണക്കാക്കുന്നത്. ഇത് ഏതിലാണ്? മീറ്റർ ഹെഡിലാണ് കണക്കാക്കുന്നത്. ഓക്കെ, ഇത് കണക്കാക്കുന്നത് നമ്മൾ ലോസ് ഓഫ് ഹെഡ് ഡ്യൂ ടു ഫ്രിക്ഷൻ കണക്കാക്കുന്നത് മീറ്റർ ഹെഡിലാണ്. ഓക്കെ, മനസ്സിലായല്ലോ. അപ്പോൾ അതും കൂടെ ഒന്ന് നോക്കുക. ഇതിന് 2 ഫോർമുലാസ് നിങ്ങൾക്ക് പഠിക്കാനുണ്ട്. അതുകൊണ്ട് ജസ്റ്റ് ഒന്ന് ഓർത്തിരിക്കുക, ചിലപ്പം ചോദിക്കും. ഇപ്പോൾ ഒരു കുഴലിൻ്റെ ഫ്രിക്ഷൻ ലോഡ് കണക്കാക്കണമെങ്കിൽ നമ്മൾ ചില ഫോർമുലാസ് നമ്മൾ പഠിക്കണം. ഫ്രിക്ഷൻ നമ്മുടെ ഈ ലോസ് ഓഫ് ഹെഡ് കാണാനുള്ള ഒരു ഫോർമുലയുണ്ട്. അതുകൊണ്ട് നിങ്ങൾ കാണാതെ പഠിച്ച് വയ്ക്കുക. ചിലപ്പം ചോദിക്കും ലോസ് ഓഫ് ഹെഡ് കാണാനുള്ള ഫോർമുല. ലോസ് ഓഫ് ഹെഡ് HF എന്നാണ് പറയുന്നത്. HF = 4F ഡിവൈഡഡ് ബൈ V² ഡിവൈഡഡ് ബൈ D × 2G മീറ്റർ. മനസ്സിലായല്ലോ. നമ്മുടെ ലോസ് ഓഫ് ഹെഡ് ഡ്യൂ ടു ഫ്രിക്ഷൻ HF എന്ന് പറയും. ലോസ് ഓഫ് ഹെഡ് ഡ്യൂ ടു ഫ്രിക്ഷൻ കാണാനുള്ള ഫോർമുലയാണ് 4F ബൈ V² ഡിവൈഡഡ് ബൈ D2G. HF എന്ന് പറയുമ്പോൾ ലോസ് ഓഫ് ഹെഡ് ഡ്യൂ ടു ഫ്രിക്ഷനാണ്, മീറ്ററിലാണ്. F എന്ന് പറയുന്നത് നമ്മുടെ കുഴലിൻ്റെ ആ ഒരു ഫ്രിക്ഷനാണ്. കുഴലിൻ്റെ ഫ്രിക്ഷൻ, കോഎഫിഷ്യൻ്റ് ഓഫ് ഫ്രിക്ഷൻ എന്നൊക്കെ പറയാം. L എന്ന് പറയും, ഇത് L ആണ് കേട്ടോ, L ആണ്. ഇത് L ആണ്. L എന്ന് പറയുന്നത് നമ്മുടെ കുഴലിൻ്റെ മൊത്തം നീളമാണ്. ഓക്കെ, ഇത് ഓർക്കണം, L ആണ്. 4F L V² ബൈ D2G. L എന്ന് പറയുന്നത് നമ്മുടെ കുഴലിൻ്റെ മൊത്തം നീളം, അത് മീറ്ററിലാണ്. V എന്ന് പറയുമ്പോൾ നമ്മുടെ ഒഴുക്കിൻ്റെ പ്രവേഗം, അത് മീറ്റർ പെർ സെക്കൻഡ്, വെലോസിറ്റി. പിന്നെ D എന്ന് പറയുമ്പോൾ എന്താണ്? കുഴലിൻ്റെ വ്യാസം. അത് നിങ്ങൾ എഴുതി എടുത്തോണം, ഇതെല്ലാം വ്യാസമാണ്. G എന്ന് പറയുമ്പോൾ നമ്മൾ ആക്സിലേഷൻ ഡ്യൂ ടു ഗ്രാവിറ്റി, അതിൻ്റെ വാല്യൂ 9.8 മീറ്റർ പെർ സെക്കൻഡ് സ്ക്വയർ. ഓക്കെ, മനസ്സിലായല്ലോ. ഈ ഒരു ഫോർമുല ഓർത്തിരിക്കാം. അതുപോലെ തന്നെ നമുക്കിനി ഒരു സെക്കൻഡിൽ ഒഴുകുന്ന ജലം, അതും കൂടെ കണ്ടുപിടിക്കണം. ഒരു സെക്കൻഡിലും കൂടെ നമ്മൾ ഒഴുകുന്ന ജലം ചിലപ്പോൾ ചോദിക്കും. അതിന് ഒരു ഫോർമുലയുണ്ട്. ഒരു സെക്കൻഡിൽ ഒഴുകുന്ന ജലമാണെങ്കിൽ HF = അതുകൊണ്ട് ആ ഫോർമുല കൂടെ ഒന്ന് ഓർത്തിരിക്കാം. അപ്പോൾ ഈ ഫോർമുല നിങ്ങൾ പഠിക്കുക. ഇതൊരു ഫോർമുല. അടുത്ത ഫോർമുല ഞാൻ ഇവിടെ എഴുതാം. HF = ഒരു സെക്കൻഡിൽ ഒഴുകുന്ന ജലം കാണാനൊക്കെ ചോദിക്കുകയാണെങ്കിൽ, ഇത്രയും ടഫൊന്നും ചോദിക്കത്തില്ല, ചിലപ്പോൾ ഫോർമുല ആയിട്ട് ചിലപ്പോൾ ചോദിക്കും. F Q² ഡിവൈഡഡ് ബൈ 3D⁵. ഓക്കെ, FL Q² ഡിവൈഡ് ബൈ 3D⁵. ഇത് F എന്ന് നമുക്കറിയാം. F എന്ന് പറയുമ്പോൾ നമ്മുടെ ആ കുഴലിൻ്റെ ഫ്രിക്ഷൻ, കോഎഫിഷ്യൻ്റ് ഓഫ് ഫ്രിക്ഷൻ. L നമ്മൾ പറഞ്ഞു കുഴലിൻ്റെ മൊത്തം നീളം, മീറ്ററിൽ. Q ആണ് നമ്മൾ ഒരു സെക്കൻഡിൽ ഒഴുകുന്ന ജലം. ഓക്കെ, Q മീറ്റർ പെർ സെക്കൻഡ് ആണ്. Q എന്ന് പറയുമ്പോഴാണ് ഒരു സെക്കൻഡിൽ ഒഴുകുന്ന ജലമാണ് Q. ബാക്കിയെല്ലാം അറിയാമല്ലോ. D എന്ന് പറയുമ്പോൾ കുഴലിൻ്റെ മൊത്തം വ്യാസം. മനസ്സിലായല്ലോ. അപ്പോൾ ഇതാണ് ഈ ഒരു ഫോർമുല.
ഇതും കൂടെ ഒന്ന് നിങ്ങൾ ഓർത്ത് വയ്ക്കുക. ഈ ഫോമുലാസൊക്കെ ഒന്ന് ജസ്റ്റ് ചിലപ്പോൾ ചോദിക്കും, നമുക്കറിയില്ല ക്വസ്റ്റ്യൻ എവിടെ നിന്നാണ് വരുന്നതെന്ന്. അപ്പോൾ ഇതും കൂടെ ഒന്ന് നോക്കി വയ്ക്കുക. പിന്നെ വേറൊരു ഫോമുലയും കൂടെ ഉണ്ട്. നമ്മുടെ സക്ഷൻ ഹെഡ്, ഡെലിവറി ഹെഡ്, അതുപോലെ ഫ്രിക്ഷൻ ലോസ്, ഇവ മൂന്നും കൂടിയാണ് മൊത്തം ടോട്ടൽ ഹെഡ് എന്ന് പറയുന്നത്. ടോട്ടൽ ഹെഡ് എന്ന് പറയുമ്പോൾ എന്താണ്? ടോട്ടൽ ഹെഡ് എന്ന് പറയുമ്പോൾ ഏതൊക്കെയാണ്? നമ്മൾ ടോട്ടൽ ഹെഡ് എന്ന് പറയുന്നത് നമ്മുടെ സക്ഷൻ ഹെഡ് പ്ലസ് ഡെലിവറി ഹെഡ് പ്ലസ് ലോസ് ഓഫ്, നമ്മളിപ്പോൾ പഠിച്ചില്ലേ, ഡെലിവറി ഹെഡ് പ്ലസ് ലോസ് ഓഫ് ഹെഡ് ഡ്യൂ ടു ഫ്രിക്ഷൻ. ഇത് മൂന്നും കൂടെ ചേരുമ്പോഴാണ് മൊത്തം ഹെഡ് എന്ന് പറയുന്നത്. അതായത് നമ്മൾ ടോട്ടൽ ഹെഡ് ചിലപ്പം കാണാൻ ചോദിക്കും. ടോട്ടൽ ഹെഡ് എച്ച് എന്ന് പറയുന്നത് എന്തായിരിക്കും? H1 പ്ലസ് H2 പ്ലസ് HF. ഓക്കെ, ഇതും കൂടെ ഒന്ന് ഓർക്കുക. ഈ ഒരു ഫോമുലയും കൂടെ, ഈ 3 ഫോമുല കൂടെ ഒന്ന് ഓർക്കുക, കൺഫ്യൂഷൻ ആവരുത്. അപ്പം നമ്മുടെ ടോട്ടൽ ഹെഡ് എന്ന് പറയുമ്പോൾ സക്ഷൻ ഹെഡ് പ്ലസ് ഡെലിവറി ഹെഡ് പ്ലസ് നമ്മുടെ ലോസ് ഓഫ് ഹെഡ് ഡ്യൂ ടു ഫ്രിക്ഷൻ ആണ്. ഇതിൽ H1 എന്ന് പറയുമ്പോൾ ഡെലിവറി നമ്മുടെ മോട്ടറിൻ്റെ ആ ഒരു ടോട്ടൽ ഹെഡാണ്. സോറി, H1 അല്ല, H എന്ന് പറയുന്നത് ടോട്ടൽ ഹെഡ്. അത് കാണാനുള്ള ഫോമുല H1 എന്ന് പറയുമ്പോൾ നമ്മുടെ സക്ഷൻ ഹെഡ് മീറ്ററിൽ, H2 ഡെലിവറി ഹെഡ് മീറ്ററിൽ, HF നമ്മുടെ ലോസ് ഓഫ് ഹെഡ് ഡ്യൂ ടു ഫ്രിക്ഷൻ, അത് മീറ്ററിലാണ്. ഓക്കെ, അപ്പോൾ ഈ 3 ഫോമുല മനസ്സിലായല്ലോ. ഈ 3 ഫോമുല പഠിക്കാമല്ലോ. അപ്പോൾ ലോസ് ഓഫ് ഹെഡ് ഡ്യൂ ടു ഫ്രിക്ഷൻ കാണാനുള്ള ഫോമുല HF = 4FL/V² × 2G മീറ്റർ ആണ്. അതുപോലെ നമ്മുടെ ഇതും കൂടെ എന്താണ്, 1 സെക്കൻഡിൽ ഒഴുകുന്ന ജലം കാണാനുള്ള ഫോമുലയാണ് HF = FL/Q² / 3D⁵5 ആണ്. ഓക്കെ, D⁵5 ആണ്. അതിൽ നമ്മുടെ എന്താണ് എല്ലെന്ന് പറയുന്നത്, ഇത് എല്ലല്ലോ, Q എന്ന് പറയുന്നത് 1 സെക്കൻഡിൽ ഒഴുകുന്ന ജലമാണ്. ഓക്കെ, അതുപോലെ നമ്മുടെ ടോട്ടൽ ഹെഡ് കാണാനുള്ള ഫോമുല, ടോട്ടൽ ഹെഡ് എന്ന് പറയുമ്പം നമ്മുടെ സക്ഷൻ ഹെഡ് പ്ലസ് ഡെലിവറി ഹെഡ് പ്ലസ് നമ്മുടെ ഫ്രിക്ഷൻ ഹെഡ് ലോസ് ടു ഫ്രിക്ഷൻ ആണ്. H = H1 + H2 + HF ആണ്. ഓക്കെ, മനസ്സിലായല്ലോ. അപ്പോൾ ഇത്രയും ഓർത്തിരിക്കുക. ഇനി അടുത്ത് നമ്മൾ പഠിക്കാനുള്ളതാണ് ഹോഴ്സ് പവർ. അതുകൊണ്ടൊന്ന് പറഞ്ഞു പോവാം. ഹോഴ്സ് പവർ എന്ന് പറയുമ്പോൾ നമ്മൾ മോട്ടറിൽ നിന്നും പമ്പിന് ലഭിക്കുന്ന ആ ഒരു ശക്തിയെ, നമുക്കതിനെ പമ്പിൻ്റെ കുതിരശക്തി എന്നൊക്കെ പറയാം. ആ ഒരു ശക്തിനെയാണ് നമ്മുടെ നമുക്ക് എന്താണ് പമ്പിന് ഇൻപുട്ട് ഹോഴ്സ് പവറും ഉണ്ട്, അതുപോലെ ഔട്ട്പുട്ട് ഹോഴ്സ് പവറും ഉണ്ട്. പമ്പിൻ്റെ ഔട്ട്പുട്ട് ഹോഴ്സ് പവർ അല്ലെങ്കിൽ നമുക്കതിനെ വാട്ടർ ഹോഴ്സ് പവർ എന്നൊക്കെ പറയാം. പമ്പിൻ്റെ ഇൻപുട്ട് ഹോഴ്സ് പവറും മോട്ടറിൻ്റെ മറ്റേതെങ്കിലും പ്രൈമൂവറിൻ്റെ ഔട്ട്പുട്ട് ഹോഴ്സ് പവറും ആയിരിക്കും. ഇൻപുട്ട് എന്ന് പറയുമ്പോൾ നമ്മുടെ പ്രൈമൂവർ, അതൊക്കെ പഠിക്കും നമ്മൾ എന്താണെന്ന്. അപ്പോൾ നമ്മുടെ പമ്പിൻ്റെ ആ ഒരു വാട്ടർ ഹെഡ് അഥവാ പമ്പിൻ്റെ വാട്ടർ ഹോഴ്സ് അഥവാ അല്ലെങ്കിൽ പമ്പിൻ്റെ നമുക്ക് ഔട്ട്പുട്ട് ഹോഴ്സ് പവർ അത് കണ്ടുപിടിക്കാൻ ഒരു ഫോർമുലയുണ്ട്. അത് ഞാനിവിടെ പറയാം. ഈ ഹോഴ്സ് പവർ കണ്ടുപിടിക്കാൻ ഒരു ഫോർമുലയുണ്ട്. ഇതൊക്കെ ഈ ഒരു ഫോർമുലാസിൻ്റെ ഒരു കളിയാണ്. അപ്പോൾ നിങ്ങൾ ജസ്റ്റ് ഫോർമുല മാത്രം ഓർത്ത് വെച്ചിരിക്കുക. ഇപ്പോൾ നമ്മുടെ ഹോഴ്സ് പവർ, വാട്ടർ ഹോഴ്സ് പവർ കാണാനുള്ള ഫോർമുല WHP എന്ന് പറഞ്ഞാൽ വാട്ടർ ഹോഴ്സ് പവർ കാണാനുള്ള ഫോർമുലയാണ് വാട്ടർ WH / 75. ഓക്കെ, ഈ ഫോർമുല ഓർക്കുക. നമ്മുടെ വാട്ടർ ഹോഴ്സ് പവർ, നമ്മുടെ പമ്പിൻ്റെ വാട്ടർ ഹോഴ്സ് പവർ അല്ലെങ്കിൽ പമ്പിൻ്റെ ഔട്ട്പുട്ട് ഹോഴ്സ് പവർ കാണുന്ന ഫോർമുലയാണ് WH / 75. ഇപ്പോൾ നമ്മൾ WHP എന്ന് വെച്ചാൽ എന്താണ്? വാട്ടർ ഹോഴ്സ് പവർ അല്ലെങ്കിൽ ഔട്ട്പുട്ട് ഹോഴ്സ് പവർ ആണ്. W എന്ന് പറയുന്നത് 1 സെക്കൻഡിൽ നിർഗമിക്കുന്ന ജലത്തിൻ്റെ ഭാരം അല്ലെങ്കിൽ ഡിസ്ചാർജ്, അത് കിലോഗ്രാമിലാണ്. 1 സെക്കൻഡിൽ ഉള്ള ആ ജലത്തിൻ്റെ ഭാരമാണ് W എന്ന് പറയുന്നത്. H എന്ന് പറയുന്നത് അതിൻ്റെ മൊത്തം ശീർഷം, അതായത് മീറ്ററിൽ നമ്മുടെ മൊത്തം ഇല്ലേ, H എന്ന് പറയുമ്പോൾ ഇതാണ് ടോട്ടൽ ഹെഡ്. അപ്പോൾ ഈ ഹെഡ് എന്ന് പറയുമ്പോൾ H ഒക്കെ പറയുമ്പോൾ ആരൊക്കെ വരും അവിടെ? നമ്മുടെ സക്ഷൻ ഹെഡ് വരും, ഡെലിവറി ഹെഡ് വരും, അതുപോലെ നമ്മുടെ ഏത് വരും? ലോസ് ഓഫ് ഹെഡ് ഡ്യൂ ടു ഫ്രിക്ഷനും കൂടെ വരും. ഓക്കെ, മനസ്സിലായല്ലോ. ഇതും കൂടെ ഒന്ന് ഓർക്കുക. അപ്പോൾ നമ്മുടെ ഔട്ട്പുട്ട് പവർ ഹോഴ്സ് പവർ കാണാനുള്ള ഫോർമുലയാണ് WH / 75. വേറെ W എന്ന് പറയുന്നത് 1 സെക്കൻഡിൽ ഒഴുകുന്ന ജലത്തിൻ്റെ ഭാരമാണ്, കിലോഗ്രാമിലാണ്. H എന്ന് പറയുമ്പോൾ ടോട്ടൽ ഹെഡ്, അതായത് H1 + H2 + HF. H1 എന്ന് പറയുമ്പോൾ എന്താണ്? നമ്മുടെ മോട്ടർ ഹെഡ്. H1 എന്ന് പറയുമ്പോൾ സക്ഷൻ ഹെഡ്, H2 ഡെലിവറി ഹെഡ്, HF ലോസ് ഓഫ് ഹെഡ് ഡ്യൂ ടു ഫ്രിക്ഷൻ. ഓക്കെ, മനസ്സിലായല്ലോ. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രോബ്ലം ഞാൻ ഗ്രൂപ്പിലിടാം. നിങ്ങളത് പഠിച്ചിട്ട് ഇത് നല്ലപോലെ ഫോർമുലാസൊക്കെ പഠിച്ചിട്ട് പ്രോബ്ലം ചെയ്ത് നോക്കാം. ഓക്കെ, പ്രോബ്ലം ഞാൻ ഗ്രൂപ്പിലിടാം. ഇനി അടുത്ത് നമുക്ക് എഫിഷ്യൻസി നോക്കാം. എന്താണ് എഫിഷ്യൻസി എന്ന് വെച്ചാൽ പമ്പിൻ്റെ വാട്ടർ ഹോഴ്സ് പവറും ഇൻപുട്ട് ഹോഴ്സ് പവറും തമ്മിലുള്ള ആ ഒരു റേഷ്യോനെയാണ് നമ്മൾ എഫിഷ്യൻസി എന്ന് പറയുന്നത്. എഫിഷ്യൻസി = എന്താണ്? വാട്ടർ ഹോഴ്സ് പവർ, പമ്പിൻ്റെ വാട്ടർ ഹോഴ്സ് പവർ ഡിവൈഡഡ് ബൈ അതിൻ്റെ എന്താണ്? ഇൻപുട്ട് ഹോഴ്സ് പവർ. നമ്മൾ പഠിച്ചിട്ടില്ല, ഔട്ട്പുട്ട് ബൈ ഇൻപുട്ട് എന്ന് പഠിച്ചിട്ടുണ്ട്. അപ്പം വാട്ടർ ഹോഴ്സ് പവർ ഡിവൈഡഡ് ബൈ ഇൻപുട്ട് ഹോഴ്സ് പവർ ആണ് അതിൻ്റെ എഫിഷ്യൻസി എന്ന്. അത് ചിലപ്പം ചോദിക്കും. എഫിഷ്യൻസി എന്ന് പറഞ്ഞാൽ എഫിഷ്യൻസി, WHP എന്ന് വെച്ചാൽ വാട്ടർ ഹോഴ്സ് പവർ, IHP എന്ന് പറഞ്ഞാൽ ഇൻപുട്ട് ഹോഴ്സ് പവർ. ഓക്കെ, അപ്പോൾ ഇതൊക്കെ നിങ്ങൾ എഴുതിയെടുത്തോണം. W എന്ന് പറയുമ്പോൾ വാട്ടർ ഹോഴ്സ് പവർ, IHP എന്ന് പറയുമ്പോൾ ഇൻപുട്ട് ഹോഴ്സ് പവർ. അപ്പോൾ നമ്മൾ ഏതൊരു യന്ത്രത്തിൻ്റെ എഫിഷ്യൻസി എന്ന് പറഞ്ഞാൽ 1ൽ കുറവായിരിക്കും. ഓക്കെ, അതും കൂടെ ഓർക്കുക. അപ്പോൾ അതിൻ്റെ ഒരു പ്രോബ്ലംസും ഞാൻ ഗ്രൂപ്പിൽ ഷെയർ ചെയ്യാം. പ്രോബ്ലം കണ്ടുപിടിക്കാനുള്ള 2-3 ക്വസ്റ്റ്യൻസ് ഉണ്ട്. അത്രയും വലിയ ക്വസ്റ്റ്യൻസ് ഒന്നും ചോദിക്കത്തില്ല. അപ്പോൾ എന്നാലും ഞാൻ ഗ്രൂപ്പിൽ ഇട്ടിരിക്കാം. നിങ്ങൾക്കത് ചെയ്ത് നോക്കാമെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കൂ. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ പ്രോബ്ലംസ് ചോദിച്ചാൽ മതി, ഞാനത് പറഞ്ഞു തരാം. ഓക്കെ, അപ്പോൾ ഇത്രയും പ്രോബ്ലംസ്, ഈ ഫോർമുലാസ് ഇത്രയും നിങ്ങൾ കാണാതെ തന്നെ പഠിക്കണം. ഓക്കെ,
അടുത്ത് പഠിക്കാനുള്ള പമ്പിംഗ് സ്റ്റേഷൻ. പമ്പിംഗ് സ്റ്റേഷൻ ഓൾസോ കോൾഡ് നമുക്ക് പമ്പ് ഹൗസ് എന്ന് പറയാം. ഇൻ സിറ്റുവേഷൻ സച്ച് എസ് ഡ്രിൽഡ് വെൽസ്, ഡ്രിങ്കിങ് വാട്ടർ ആർ ഫെസിലിറ്റീസ് ഇൻക്ലൂഡിംഗ് പമ്പ്സ് ആൻഡ് എക്യുപ്മെൻറ്റ് ഫോർ പമ്പിംഗ് ഫ്ലൂയിഡ്സ് ഫ്രം വൺ പ്ലേസ് ടു അനദർ. അതായത് പമ്പിംഗ് സ്റ്റേഷൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ പമ്പുകൾ സ്ഥാപിക്കുന്ന ആ ഒരു കെട്ടിടത്തിനെയാണ് നമ്മൾ പമ്പിംഗ് സ്റ്റേഷൻ എന്ന് പറയുന്നത്. സീവേജ് പമ്പ്, അതുപോലെ ബൂസ്റ്റർ പമ്പ് എന്നിവ അടക്കമുള്ള എല്ലാവിധ പമ്പുകൾക്കും നമ്മുടെ വെയിലിൽ നിന്നും മഴയിൽ നിന്നും ഒക്കെ സംരക്ഷണം നൽകാൻ വേണ്ടി മേൽക്കൂരയോട് കൂടിയ ഒരു കെട്ടിടം ആവശ്യമാണ്. അതിനാണ് നമ്മൾ പമ്പിംഗ് സ്റ്റേഷൻ എന്ന് പറയുന്നത്. ഓക്കെ, മനസ്സിലായല്ലോ. പമ്പിംഗ് സ്റ്റേഷൻ, ഒരു പമ്പിംഗ് സ്റ്റേഷൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകങ്ങൾ അതിൻ്റെ കെട്ടിടം വരും, അതിലെ സ്ഥല ഉപകരണങ്ങൾ വരും. ഓക്കെ, കെട്ടിടം തീ പിടിക്കാതെ നമ്മൾ വസ്തുക്കളിൽ നിന്ന് നല്ല നിർമ്മിച്ചിട്ടായിരിക്കണം. മോട്ടർ, പമ്പ് എന്നിവയൊക്കെ നല്ലപോലെ സംരക്ഷിക്കണം. ഓക്കെ, അതിന് നല്ലപോലെ എല്ലാം നല്ല രീതിയിൽ സംരക്ഷണം കൊടുക്കുന്നതാണ് നമ്മൾ പമ്പിംഗ് സ്റ്റേഷൻ എന്ന് പറയുന്നത്. അടുത്താണ് സമ്പ് വെൽ. എ സമ്പ് ഈസ് എ ലോ സ്പേസ് ദാറ്റ് കളക്ട് ലിക്വിഡ്സ്. ഇറ്റ് ഈസ് ഓൾസോ റെഫേർഡ് ടു ആസ് എൻ ഇൻഫിൽട്രേഷൻ ബേസിൻ യൂസ് ടു മാനേജ് സർഫസ് റൺ ഓഫ് വാട്ടർ. അതായത് നമ്മൾ ജലം, ഈ വെള്ളം എന്ന് പറഞ്ഞാൽ പമ്പ് ചെയ്യാൻ പമ്പിന് താഴെയോ അല്ലെങ്കിൽ ജല ഉറവിടത്തിലോ നിർമ്മിക്കുന്ന കിണറിനെയാണ് നമ്മൾ സമ്പ് വെൽ എന്ന് പറയുന്നത്. ഓക്കെ, നമ്മുടെ ഈ വെള്ളം പമ്പ് ചെയ്യാൻ വേണ്ടി പമ്പിന് താഴെയോ അല്ലെങ്കിൽ നമ്മുടെ ജല ഉറവിടത്തിലോ നിർമ്മിക്കുന്ന കിണറിനെയാണ് നമ്മൾ സമ്പ് വെൽ എന്ന് പറയുന്നത്. അതിൻ്റെ സമചതുരം, ദീർഘചതുരം, വൃത്തം എന്നീ ആകൃതിയിലൊക്കെ നമുക്കിത് ഉണ്ടാക്കാൻ പറ്റും. ഏകദേശം ഒരു 15 മിനിറ്റ് മുതൽ 30 മിനിറ്റ് വരെ നമ്മൾ പമ്പ് ചെയ്യുന്ന ജലത്തിൻ്റെ വ്യാപ്തത്തിൻ്റെ സമയമായ ആ ഒരു സംഭരണശേഷി ഈ സമ്പ് വെല്ലിന് നല്ലപോലെ ഉണ്ടായിരിക്കണം. ഓക്കെ, മനസ്സിലായല്ലോ, അതാണ് സമ്പ് വെല്ല്. അടുത്താണ് പ്രൈമിംഗ് എന്ന് വെച്ചാൽ ഒന്നുമില്ല, നമ്മൾ പമ്പ് പ്രവർത്തിക്കുന്നതിന് മുമ്പായി പമ്പിലും അതുപോലെ സക്ഷൻ കുഴലിലുമുള്ള വായുവിനെ നീക്കം ചെയ്യുന്ന ആ ഒരു പ്രവൃത്തിനെയാണ് നമ്മൾ പ്രൈമിംഗ് എന്ന് പറയുന്നത്. ഓക്കെ, റിമൂവിങ് എയർ ഫ്രം ദി പമ്പ് ആൻഡ് സക്ഷൻ ലൈൻ. ഓക്കെ, പമ്പ് പ്രവർത്തിക്കുന്നതിന് മുമ്പായി പമ്പിലും സക്ഷൻ കുഴലിലുമുള്ള വായുവിനെ നീക്കം ചെയ്യുന്ന പ്രവൃത്തിയാണ് പ്രൈമിംഗ് എന്ന് പറയുന്നത്. ഈ പ്രൈമിംഗ് നമുക്ക് 3 വിധത്തിൽ ചെയ്യാം. ഒന്ന്, നമ്മൾ പമ്പിൽ വെള്ളം ഒഴിച്ചിട്ട് വായിൽ വെച്ച് നീക്കം ചെയ്യാം. അതുപോലെ തന്നെ എന്തെങ്കിലും വാക്വം അല്ലെങ്കിൽ വാക്വം പമ്പ് ഉപയോഗിച്ച് സക്ഷൻ കുഴലിൽ നിന്ന് വായു നമുക്ക് വലിച്ചെടുക്കാം. അതുപോലെ തന്നെ സബ് വെല്ലിലെ ജലവിധാനത്തിലും താഴെയുള്ള വെള്ളമില്ലാത്ത മറ്റേതെങ്കിലും കിണറിൽ നമുക്ക് അങ്ങോട്ടുള്ള വെള്ളമില്ലാത്ത കിണറിലൊക്കെ പമ്പ് ചെയ്യാം. അങ്ങനെയൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ അതിന് റിമോട്ട് കൺട്രോളും ഉണ്ട്. റിമോട്ട് കൺട്രോൾ എന്ന് വെച്ചാൽ ഒരു വൈദ്യുതി സർക്യൂട്ട് ഉപയോഗപ്പെടുത്തി ദൂര സ്ഥലത്ത് നിന്ന് പമ്പിൻ്റെ പ്രവർത്തനം നിയന്ത്രിക്കുന്ന സജ്ജീകരണത്തെയാണ് നമ്മൾ റിമോട്ട് കൺട്രോൾ എന്ന് പറയുന്നത്. ഓക്കെ, മനസ്സിലായോ? റിമോട്ട് കൺട്രോൾ എന്ന് വെച്ചാൽ ഒരു വൈദ്യുതി സർക്യൂട്ട്, ഒരു ഇലക്ട്രിക് സർക്യൂട്ട് ഉപയോഗപ്പെടുത്തി ദൂര സ്ഥലത്ത് നിന്ന് പമ്പിൻ്റെ ആ പ്രവർത്തനം നിയന്ത്രിക്കുന്ന സജ്ജീകരണത്തെയാണ് നമ്മൾ റിമോട്ട് കൺട്രോൾ എന്ന് പറയുന്നത്. ഓക്കെ, മനസ്സിലായല്ലോ. അടുത്തതാണ് പ്രൈമൂവർ. പ്രൈമൂവർ എന്ന് വെച്ചാൽ നമ്മൾ പമ്പ് സ്വയം പ്രവർത്തിക്കുന്ന യന്ത്രമല്ല. ഓക്കെ, അപ്പോൾ നമ്മൾ പമ്പ് പ്രവർത്തിപ്പിക്കാൻ വേണ്ടി എന്തെങ്കിലും യാന്ത്രിക ഊർജ്ജം ആവശ്യമാണ്. നമ്മൾ പമ്പ് പ്രവർത്തിക്കാൻ ആവശ്യമായ യാന്ത്രിക ഊർജ്ജം പ്രദാനം ചെയ്യുന്ന യന്ത്രങ്ങളെയാണ് പ്രൈമൂവർ എന്ന് പറയുന്നത്. അതായത് നമുക്ക് എന്തെങ്കിലും മനുഷ്യൻ്റെ ശക്തി ഉപയോഗിച്ച് ചെയ്യാം, അല്ലെങ്കിൽ നീരാവി എഞ്ചിനുണ്ട്, ഡീസൽ എഞ്ചിനുണ്ട്, പെട്രോൾ എഞ്ചിൻ, അല്ലെങ്കിൽ മണ്ണെണ്ണ എഞ്ചിന്, എയർ കംപ്രസ്, അല്ലെങ്കിൽ വൈദ്യുതി മോട്ടർ, ഇലക്ട്രിക് മോട്ടർ, അതുപോലെ വിൻഡ് മില്ല്, ഇതൊക്കെ തുടങ്ങിയവയൊക്കെ നമ്മൾ പ്രൈമൂവറായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. മനസ്സിലായോ? പ്രൈമൂവർ എന്ന് വെച്ചാൽ നമ്മൾ പമ്പ് സ്വയം പ്രവർത്തിക്കുന്ന ഒരു യന്ത്രമല്ല, പമ്പ് പ്രവർത്തിക്കാൻ യാന്ത്രിക ഊർജ്ജം ആവശ്യമാണ്. അപ്പോൾ പമ്പ് പ്രവർത്തിക്കാൻ ആവശ്യമായ ആ ഒരു യാന്ത്രിക ഊർജ്ജത്തെയാണ് നമ്മൾ പ്രൈമൂവർ എന്ന് പറയുന്നത്. ഇത് തന്നെ നമുക്ക് എങ്ങനെ മനുഷ്യൻ്റെ ശക്തി ഉപയോഗിക്കാം, നമുക്ക് വേണമെങ്കിൽ കറക്കി അതാക്കാൻ പറ്റും. നീരാവി എഞ്ചിൻ എടുക്കാം, ഡീസൽ എഞ്ചിൻ, പെട്രോൾ എഞ്ചിൻ, അല്ലെങ്കിൽ നമ്മുടെ ഇഷ്ടംപോലെ എയർ കംപ്രസറൊക്കെ ഉപയോഗിച്ച് നമുക്ക് ചെയ്യാം. അടുത്ത വേറൊരു ടേമും കൂടെ ഉണ്ട്, സ്ലിപ്പും കൂടെ പഠിക്കാനുണ്ട്. അതാണ് നമ്മുടെ ലാസ്റ്റ് ടേം. സ്ലിപ്പ് എന്ന് വെച്ചാൽ നമ്മുടെ വാൽവുകൾ, അതുപോലെ പിസ്റ്റണുകൾ എന്നിവ വഴി പമ്പിൽ നിന്നുള്ള വെള്ളത്തിൻ്റെ ആ ലീക്കിനെയാണ് നമ്മൾ സ്ലിപ്പ് എന്ന് പറയുന്നത്. ഓക്കെ, മനസ്സിലായല്ലോ? സ്ലിപ്പ് എന്ന് വെച്ചാൽ എന്താണ്? സ്ലിപ്പ് വാൽവുകൾ, അതുപോലെ പിസ്റ്റണുകൾ എന്നിവ വഴി പമ്പിൽ നിന്നുള്ള ആ വെള്ളത്തിൻ്റെ വാട്ടർ ലീക്കിനെയാണ് സ്ലിപ്പ് എന്ന് പറയുന്നത്. ഓക്കെ, മനസ്സിലായല്ലോ? അപ്പോൾ ഈ ടേംസ് ഒക്കെ പഠിക്കുന്നത് ചിലപ്പം ക്വസ്റ്റ്യൻസ് ചോദിക്കും. ഓക്കെ, ഇപ്പോൾ ഇത്രയാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ പഠിക്കുന്നത്. അടുത്ത ക്ലാസ്സിൽ നമ്മൾ ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് പമ്പ് നമുക്ക് പഠിക്കാനുണ്ട്. വിവിധ ഇനം പമ്പുകളുണ്ട്. റോട്ടറി പമ്പുണ്ട്, അതുപോലെ തന്നെ നമുക്ക് റെസിപ്രോക്കേറ്റിംഗ് പമ്പുണ്ട്, അത് തന്നെ സിംഗിൾ ആക്ടിംഗ് ഉണ്ട്, ഡബിൾ ആക്ടിംഗ് റെസിപ്രോക്കേറ്റിംഗ് പമ്പുണ്ട്, അതുപോലെ തന്നെ ഡീപ്പ് വെൽ പമ്പുണ്ട്, സെൻട്രിഫ്യൂഗൽ പമ്പുണ്ട്. അങ്ങനെ ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് പമ്പും കൂടെ ആകുമ്പോൾ നമ്മുടെ ഈ ഒരു സെക്ഷൻ തീരും. പിന്നെ നമുക്ക് നമുക്കതിനെ ഒരു ബേസിക് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളൂടെ പറയാനുണ്ട്. എന്നിട്ട് നമ്മുടെ പോർഷൻസ് ഫുൾ കംപ്ലീറ്റ് ആക്കും. ഓക്കെ, അപ്പോൾ നിങ്ങൾ നല്ലപോലെ പഠിക്കുക. അതിനുശേഷം നമ്മൾ റിവിഷൻ നിങ്ങൾക്ക് തരും. അപ്പോൾ ഓരോ ദിവസം നിങ്ങൾ പഠിക്കാനുള്ള പോർഷൻസ് നമ്മൾ തരും, നിങ്ങൾ പഠിക്കുക. ഓക്കെ, താങ്ക് യു.